ലിറ്റർ ക്ലാസ് സൂപ്പർ ബൈക്ക് നോക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു ബീസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. BMW S1000RR. ഇത് കേരളത്തിലെ വൺ ഓഫ് ദ മോസ്റ്റ് മോഡർ വണ്ടിയാണ്. കേരളത്തിൽ എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് ദ മോസ്റ്റ് മോഡർ എന്ന് പറയാം. ഫുൾ ബോഡി നമ്മുടെ ടാങ്കിൻ്റെ പാനൽ ഫ്രെയിം അത്ര മാത്രമാണ് കാർബൺ ഫൈബർ അല്ലാത്തത്. കാർബൺ ഫൈബർ ഈവൻ എന്താ പറയുക, അണ്ടർബെല്ലി വരെ കാർബൺ ഫൈബർ അടിച്ചു. ഇറ്റ്സ് ലോങ് അണ്ടർബെല്ലി വിത്ത് ഫുൾ കാർബൺ. കാർബൺ ഫൈബർ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് നോർമൽ ഡിപ്പല്ല, ഇത് ഫുൾ കാർബൺ ഫുൾ 16 ഇറക്കിയിരിക്കുന്നതാണ്. അതും കാർബൺ പാർട്സ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇത് ജർമ്മനാണ്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് അറിയാം BMW S1000RR. പിന്നെ അതുപോലെ തന്നെ M Sport വേരിയൻ്റ് ആണ്. M Sportൻ്റെ കിറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഭീകരം എന്ന് പറയാൻ പറ്റുള്ളൂ. കാര്യം ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് 998cc BMW ഇൻലൈൻ 4 എഞ്ചിനാണ്. നമ്മളിപ്പോൾ പ്രീവിയസ് ജനറേഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം സെയിം എഞ്ചിൻ കാര്യമാണ് ഇത് വരുന്നത്. ബട്ട് ദിസ് ബൈക്ക് ഗോട്ട് ആൻ ആക്ര പോയിഷ് ഫുൾ സിസ്റ്റം ടൈറ്റാനിയം എക്സോസ്റ്റ്. പക്ഷേ ഇപ്പോൾ നമ്മൾ അതിൻ്റെ എൻഡി ക്യാൻ മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാര്യം ഓവർ ലൗഡായിരുന്നു. സോ നല്ല സ്വീറ്റ് സൗണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിലേക്ക് ശരിക്കും നമ്മുടെ ഡൗൺ ഫോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കാർബൺ ഫൈബറിൻ്റെ ഒരു എന്താ പറയുക വിങ്ങിലായിട്ടും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പതുക്കെ താഴ്ത്തി കയറുമ്പോൾ നമ്മുടെ റാമേറിൻ്റെയും കാര്യം കാണാൻ പറ്റും. ഏകദേശം 210 ഹോഴ്സ് പവർ കാര്യം വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു ബീസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ, അത്ര മാരക എഞ്ചിൻ എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ WRXൻ്റെ ഒരു വലിയൊരു ബബിൾ വൈസറും കാര്യം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. DRS അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ലുക്ക് അറ്റ് ദ ഐ, സോ എലഗൻറ്റ്. എന്താ പറയുക, ജസ്റ്റ് ലുക്ക് ലൈക്ക് വാവ്. ഇത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്പ്ലിറ്റ് ഡിസൈനിലാണ് വരുന്നത്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളും വരുന്നുണ്ട്. ജസ്റ്റ് ലുക്ക് അറ്റ് ഇറ്റ് ഹൗ ഇറ്റ് ചേഞ്ച്. പിന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് കാർബൺ ഫൈബർ. ഇത് M Sport ആയതുകൊണ്ട് തന്നെ സ്റ്റോക്കിൽ തന്നെ നിങ്ങൾക്ക് കാർബൺ വീൽസും കാര്യങ്ങളും കാണാൻ പറ്റും. എന്താ പറയുക, ആ വണ്ടിയുടെ ലുക്കിനെ ശരിക്കും എൻഹാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ 320mm BMW തന്നെ ബ്രേക്സും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ഷാർപ്പ് ബ്രേക്സ് എന്ന് പറയാൻ പറ്റും. ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്ക് തന്നെയാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഹൈ സ്പീഡ് കയറുന്ന വണ്ടി ഏകദേശം 310 കിലോമീറ്റർ അടുപ്പിച്ച് നമ്മുടെ എന്താ പറയുക ടോപ്പ് സ്പീഡും കാര്യങ്ങളും വരുന്നുണ്ട്. ആ ഒരു സ്പീഡിൽ പോയാലും നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബ്രേക്സും കാര്യങ്ങളും വരുന്നത്. പിന്നെ ടയറിലേക്ക് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഡയബ്ലോ സൂപ്പർ കോഴ്സാണ് ഇതിൻ്റെ ടയർ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ 120 സെക്ഷൻ ടയേഴ്സാണ് ഫ്രണ്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഞാൻ ജസ്റ്റ് കയറിയിട്ട് ബാക്കിയായിരുന്നു. ജസ്റ്റ് കീ ഒന്ന് ഓഫാക്കിയിട്ട് ഓണാക്കി കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് BMW ആനിമേഷൻ കാര്യങ്ങൾ കാണാൻ പറ്റും. ലൈക്ക് RR. സോ ഇതിൽ ബേസിക്കലി വരുന്നത് 4 മോഡ്സാണ്. റൈഡിങ് മോഡ്സ് വരുന്നത് ഡൈനാമിക്, അതുപോലെ തന്നെ റോഡ്, റേസ്, റെയിൻ. ഇത്ര മോഡ്സാണ് വരുന്നത്. നിങ്ങൾക്കറിയാം അതിനകത്ത് റേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്ഷൻ ഫുൾ കട്ടാവും. നിങ്ങളുടെ ഫുൾ 213 ഹോഴ്സ് പവർ നിങ്ങളുടെ വീലിൽ കിട്ടുന്നതാണ്. പിന്നെ ഒന്നും പറയണ്ട, ജസ്റ്റ് പിന്നെ പതുക്കെ നമുക്ക് നമ്മുടെ ഹാൻഡിൽ വാങ്ങിട്ട് പോകാം. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ പിന്നെ ഹാൻഡിൽ ബാർസാണ് ഇത് വരുന്നത്. പിന്നെ ദിസ് ഫോൾ പാർട്ടീസ് മേഡ് അപ്പ് ഓഫ് കാർബൺ ഫൈബർ. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ക്രൂസ് കൺട്രോളിൻ്റെ സെലക്ഷൻ ബട്ടണിൽ കാലിൽ കാണാൻ പറ്റും. അഡ്ജസ്റ്റ്മെൻറ്റ് മെനു മാറ്റുമ്പോൾ നിങ്ങൾക്ക് മൈ വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പിന്നെ താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫോൾ എവറിത്തിങ്, ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ വണ്ടിയുടെ ടെമ്പറേച്ചർ, അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ ഇനി ഓടാനുണ്ട്, പിന്നെ ബാറ്ററിയുടെ ലെവലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഹ്യൂജ് ടാങ്ക് കാര്യങ്ങൾ കാണാൻ പറ്റും. ഇത്രയും വലിയൊരു എന്താ പറയുക, ഇതിൽ ഓടുന്ന ഒരു വണ്ടിക്ക് ഏകദേശം 15 കിലോമീറ്റർ മൈലേജ് കാര്യമാണ് നമ്മുടെ കമ്പനി ശരിക്കും പറയുന്നത്. പക്ഷേ കിട്ടുന്നെങ്കിൽ ഡൗട്ടും കാര്യം നമ്മൾ ഫുൾ സിസ്റ്റം ആക്ര പോളിഷ് കാര്യം ചെയ്തിട്ടുണ്ട്. 16.5 ലിറ്റേഴ്സിന് വലിയൊരു ടാങ്ക് കാരണം കാണാൻ പറ്റും. മുകളിൽ തന്നെ കാർബൺ ഫൈബർ പാർട്ട്, സൈഡിൽ കാർബൺ ഫൈബർ പാർട്ട്. പിന്നെ എല്ലാവർക്കും അറിയേണ്ട സീറ്റ് ഹൈറ്റ് ആണ്. ഇതിൽ സീറ്റ് ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 832 സീറ്റ് ഹൈറ്റും കാരണം ഇതിൽ വരുന്നുണ്ട്. എന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 5.857. ആ ഒരു ഇതാണ് എന്റെ ഹൈറ്റ് വരുന്നത്. എനിക്ക് ഫ്ലാറ്റ് ഫുഡ് ആണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് മീൻസ് ഒരു ബൈവേഴ്സിന്റെ മാനിലാണ് ഞാൻ പറയുന്നത്. പിന്നെ സീറ്റിലേക്ക് നോക്കി M Sport ബാഡ്ജിങ് കാര്യം കാണാൻ പറ്റും. ഞാൻ പറഞ്ഞത് M Sport ആണ്. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ലുക്ക് അറ്റ് ഡൗൺ. ഇതിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് കാർബൺ ഫൈബറിന്റെ ഒരു അണ്ടർബെല്ലി കാര്യം ചെയ്തിട്ടുണ്ട്. ലോങ് അണ്ടർബെല്ലിയാണ്. സ്റ്റോക്കിൽ ഇത്രയാണ് അണ്ടർബെല്ലി വരുന്നത്. നമ്മൾ ഇവിടെ വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ടൈറ്റാനിയം കളർ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ 10 ഗ്രൗണ്ട് ക്ലിയറൻസ് കണ്ടാൽ ഏകദേശം 140 ഗ്രൗണ്ട് ക്ലിയറൻസ് കണ്ടാൽ പമ്പ് കയറുമ്പോൾ നോക്കിയെടുക്കണം. അങ്ങനത്തെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ബാക്കിലേക്ക് നോക്കുമ്പോൾ പിലിയൻ സീറ്റും കാര്യങ്ങളും കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ പറയുന്നത് ഹോൾ പാർട്ട് നമ്മൾ കാർബൺ ഫൈബർ ആക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും ഡിപ്പല്ല, ഒറിജിനൽ ഫുൾ സിസ്റ്ററിൻ്റെ കാർബൺ പാർട്ട് മേടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ നിങ്ങൾ പതുക്കെ താഴ്ത്തേക്ക് വന്നു കഴിയുമ്പോൾ ടെയിൽ പിച്ച് കാണാൻ പറ്റും. നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. ടെയിൽ സൈഡിങ് കാരണം സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ടെയിൽ ലാമ്പ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇൻറ്റഗ്രേറ്റഡ് ആണ്. പിന്നെ പതുക്കെ താഴത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ രജിസ്റ്റർ RR ബീറ്റ്സ് ആണ്, സോറി ടയേഴ്സ് ആണ് വരുന്നത്. വോൾ പാർട്ട് കാർബൺ ഫൈബർ. ജസ്റ്റ് ലുക്ക് അറ്റ് യാ. ബ്രേക്കും കാര്യം നോക്കുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്തേക്കുന്നത് 120mm ഡിസ്കാണ് ബാക്കിൽ വരുന്നത്. ബ്രംബോ ബ്രേക്സ് ആണ് വരുന്നത്. BMW ബാറ്ററിയും കാര്യം നമുക്കത് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ സിംഗം നോക്കി കഴിഞ്ഞാൽ നമ്മൾ കാർബൺ ഫൈബർ സിംഗം ക്യാപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സോസ് നൈസായിട്ട് നമ്മൾ എക്സോസോട്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ഞാൻ പറഞ്ഞായിരുന്നു ഇതിലത്തെ അക്രാബൂച്ചിൻ്റെ ഹെഡേഴ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ 6 ഫീറ്റ് മാനുവൽ ഗിയർ ബോക്സും കാര്യങ്ങളാണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ആയിട്ട് സ്വിച്ച് ഷിഫ്റ്ററും കാര്യങ്ങളും സ്റ്റോക്കിൽ തന്നെ വരുന്നുണ്ട്. മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സസ്പെൻഷനാണ്. നിങ്ങൾക്കറിയാം സൂപ്പർ സ്പോർട്ടാണ്, സസ്പെൻഷൻ കുറച്ച് ഹാർഡായിരിക്കും. പക്ഷേ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന BMW തന്നെ അപ്സൈഡ് ഡൗൺ ഫോക്സും കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് റൈഡറിൻ്റെ ഇഷ്ടത്തിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ റിയറിലേക്ക് വരുമ്പോൾ റിയർ സസ്പെൻഷൻ നോക്കി കഴിഞ്ഞാൽ അഡ്ജസ്റ്റബിൾ സ്പ്രിംഗ് സസ്പെൻഷൻ കാര്യമാണ് ബാക്കിൽ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു റെഡ് കളറിൽ കാണാൻ പറ്റും. മെയിൻ ഹൈലൈറ്റ് ആയിരുന്നു വേണമെങ്കിൽ പറയാൻ പറ്റും. ഹൈലൈറ്റ് ആയിട്ട് ആ കളറും കാര്യം നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മട്ട്ല നോക്കി കഴിഞ്ഞാൽ ഫുൾ 6ന്റെ ബാറ്റിങ് കാരണം വരുന്നുണ്ട്. ഓൾ കാർബൺ. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഷാഡോയിൽ കാണാൻ പറ്റും ആ കാർബൺ ഫൈബർ ശരിക്കും എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.